നമസ്കാരം റാഫ് ടോക്കിന്റെ യു സി എൽ ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. വിവ ചാമ്പ്യൻസ് ലീഗിൽ ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 1:30 റയൽ മാഡ്രിഡും ഇന്റർ മിലാനും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. റയൽ മാഡ്രിഡിന്റെ മൈതാനത്താണ് മത്സരം നടക്കുക. ഈ മത്സരത്തിന് മുന്നോടിയായി നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ഇന്റർ മിലാന്റെ പരിശീലകൻ അന്റോണിയോ കോണ്ടെക്കൊപ്പം പങ്കെടുത്തത് ആർദ്രോ വിദാൽ ആയിരുന്നു. നേരത്തെ രണ്ട് സീസണുകൾ എഫ് സി ബാഴ്സലോണയിൽ കളിച്ചിട്ടുള്ള താരമാണ് വിദാൽ. അതുകൊണ്ട് തന്നെ ഈ മത്സരം വിജയിക്കുകയാണെങ്കിൽ തനിക്ക് ബാഴ്സ ആരാധകർക്കൊപ്പവും ഇന്റർ മിലാന്റെ ആരാധകർക്കൊപ്പവും ഒരുപോലെ ആഘോഷിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം പറയുന്നു. ഒപ്പം ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്, കഴിഞ്ഞ ചാമ്പ്യൻസ് ലീഗ് കിരീടം ബയൺ നേടിയതിൽ താൻ ഏറെ സന്തുഷ്ടനാണ് എന്നും വിദാൽ പറയുന്നു. വിദാലിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്, ഇതൊരു വളരെ പ്രധാനപ്പെട്ട മത്സരമാണ്. കഴിഞ്ഞ രണ്ട് സീസണുകളിൽ ഞാൻ ബാഴ്സലോണയിലാണ് കളിച്ചത്. അതുകൊണ്ട് തന്നെ ഈ മത്സരം വിജയിക്കുകയാണെങ്കിൽ ബാഴ്സലോണ ആരാധകർക്കൊപ്പവും ഇന്റർ മിലാന്റെ ആരാധകർക്കൊപ്പവും ആഘോഷിക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതാണിപ്പോൾ വിദാൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം ബാഴ്സലോണയിൽ കളിക്കുന്നതിന് മുമ്പ് ബയൺ മ്യൂണിക്കിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. 2017 2018 ബയൺ മ്യൂണിക്ക് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പുറത്തു പോയത് റയൽ മാഡ്രിഡിനോട് തോറ്റിട്ടാണ്. അതിനെക്കുറിച്ചും ഇപ്പോൾ വിദാൽ പറഞ്ഞിട്ടുണ്ട്. വിദാലിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്, നേരത്തെ രണ്ട് തവണ റയൽ മാഡ്രിഡുമായി ഞങ്ങൾ ഏറ്റുമുട്ടിയിട്ടുണ്ട്, പക്ഷേ അതിന്റെ റിസൾട്ട് അത്ര നല്ലതായിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ സമ്മറിൽ ചാമ്പ്യൻസ് ലീഗിൽ ബയൺ മ്യൂണിക്കിന് വിജയിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെ അധികം സന്തുഷ്ടനാണ്. ഇതാണിപ്പോൾ വിദാൽ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇന്നത്തെ മത്സരം റയലിനെ സംബന്ധിച്ചിടത്തോളവും ഇന്റർനെ സംബന്ധിച്ചിടത്തോളവും വളരെ പ്രധാനപ്പെട്ട മത്സരമാണ്. കാരണം ഗ്രൂപ്പിൽ ഇപ്പോൾ ഏറ്റവും താഴെ കളിച്ച രണ്ട് മത്സരങ്ങളിൽ നിന്ന് ഒരു പോയിന്റോടെ ഏറ്റവും താഴെ നിൽക്കുന്നത് റയൽ മാഡ്രിഡാണ്. കളിച്ച രണ്ട് മത്സരങ്ങളിൽ നിന്ന് രണ്ട് പോയിന്റോടെ മൂന്നാം സ്ഥാനത്താണ് ഇപ്പോൾ ഇന്റർ മിലാൻ ഉള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.